മനുഷ്യന്റെ അല്പത്വം ഓരോ ദിവസവും കാണണമെങ്കിൽ കാട്ടിൽ കഴിയണം. കാട്ടിൽ വിനോദയാത്രയ്ക്കായി വരുന്നവർ മിക്കവാറും വിദ്യാഭ്യാസമുള്ളവർ, വലിയ പദവിയിലുള്ള, നാട്ടിൽ നിന്നും വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങളും മദ്യവുമായിട്ടാണ് എത്താറ്. വരുന്ന വഴി മുഴുവൻ തീറ്റയും കുടിയുമാണ്. നിർത്തി നിർത്തി ഛർദ്ദിച്ചുകൊണ്ട്, കുഴഞ്ഞാടി, തെറി പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് വരവ്. നിശബ്ദത നിറഞ്ഞ കാടിൻ്റെ മടക്കുകളിൽ മുഴുവൻ ഹോണടിച്ച് മാറ്റുലി നിറയും. അത്യുച്ചത്തിൽ കാടിൻ്റെ സ്റ്റീരിയോ ശബ്ദിക്കാൻ വിട്ട് ചാടിച്ചാടി നൃത്തം കളിക്കും. തലക്കുമുകളിൽ അനുഗ്രഹിക്കാൻ പൊന്തി നിൽക്കുന്ന മലമുടികളെ നോക്കി പുലഭ്യം വിളിച്ചു പറയും. ഓരോ കാട്ടുമൃഗത്തെയും അവർ അപമാനിക്കും. എനിക്കൊട്ടും മനസ്സിലാകാത്തത് മലയാളികളുടെ പ്രവൃത്തിയാണ്. വിദ്യാഭ്യാസവും രാഷ്ട്രീയ ബോധവുമുള്ളവർ, പക്ഷേ കാട്ടിലെത്തിയാൽ തനിച്ചെറ്റകളാണ്. കേരള സംസ്കാരത്തിനു തന്നെ കാടിനോട് നിരന്തരമായ ഒരു യുദ്ധമുണ്ട് എന്ന് തോന്നും. കാട് എന്ന വാക്ക് തന്നെ മലയാളികൾ നന്മയ്ക്കെതിരായ പൊരുളിലാണ് ഉപയോഗിക്കാറ്. കാട് പിടിച്ചു കിടക്കുക, കാടൻ, കാടത്തം എന്നൊക്കെ മലയാളികൾ പറയുമ്പോഴാണ് അവരുടെ പ്രവൃത്തിയെ ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്.